ലൈൻ 2-ൽ റേജിംഗ് റോവേഴ്സ്, ലൈൻ 3-ൽ ട്രോപ്പിക്കൽ ടൈറ്റൻസ്. ലൈൻ 1-ൽ ദേവസ്, ലൈൻ 2-ൽ കാരിച്ചാൽ, ലൈൻ 3-ൽ നടുഭാഗം. ഗ്രേറ്റ് ഫൈനൽ, പിറവത്തെ ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ ഫൈനലുകളുടെ ഫൈനൽ, ദ മദർ ഓഫ് ഓൾ ബാറ്റിൽസ്, പിറവത്തെ ഗ്രാൻഡ് ഫിനാലെ. ഒന്നാം ട്രാക്കിൽ ദേവസ്, രണ്ടാം ട്രാക്കിൽ കാരിച്ചാൽ, മൂന്നാം ട്രാക്കിൽ നടുഭാഗം. 40 പോയിന്റുമായി നിലവിൽ ചാമ്പ്യൻസ് ബോട്ട് ലീഗിലെ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. ആലപ്പുഴയിലും താഴത്തങ്ങാടിയിലും കരുവാറ്റയിലും ജയിച്ച് ഹാട്രിക് പൂർത്തിയാക്കിയ നടുഭാഗവും പള്ളാത്തുരുത്തി ബോട്ട് ക്ലബും ട്രോപ്പിക്കൽ ടൈറ്റൻസും പിറവത്തും ജയിച്ച് 4ാം കിരീടവുമായി മടങ്ങുമോ എന്ന ചോദ്യമുയരുന്നു. പ്രസക്തമായ ചോദ്യം. കാത്തിരിക്കാം. ഫലപ്രവചനങ്ങൾക്ക് പ്രസക്തിയില്ല. കാരണം ഇവിടെ നിന്നും, ഈ മത്സരവേദിയിൽ നിന്നും തെല്ലകലെയാണ്, കിലോമീറ്ററുകൾ മാത്രം അകലെയാണ് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്ന ഫലപ്രവചനങ്ങളുടെ അവസാന വാക്കായ പാഴൂർ പടിപ്പുര വരെ പോകേണ്ട ഇതാ പിറവം ടൗണിനരികെ മൂവാറ്റുപുഴയാറിനരികിൽ നമുക്ക് ഫലം പ്രവചിക്കാം, കാത്തിരിക്കാം. കേരളത്തിന്റെ പിറവത്തിന്റെ ഇന്നത്തെ ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ 4ാമത്തെ റേസിന്റെ ജലകിരീടം ആർക്കെന്നറിയാൻ ഫൈനൽ ആരംഭിച്ചിരിക്കുന്നു. ഒന്നാം ട്രാക്കിൽ നടുഭാഗം പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ്, രണ്ടാം ട്രാക്കിൽ കാരിച്ചാൽ പോലീസ് ബോട്ട് ക്ലബ്ബ്, മൂന്നാം ട്രാക്കിൽ ദേവസ് NCDC. കമന്ററി ബോക്സിൽ ഞാൻ ഷൈജു ദാമോദരൻ, എന്നോടൊപ്പം വിജയ്നാഥ്. നന്ദി ശ്രീ ഷൈജു. അതായത് പിറവം വള്ളംകളിയിൽ ജയം ഭരിക്കുന്നത് പിറവിയെടുക്കാൻ പോവുകയാണ്. ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്നത് കുമരകം NCDC ബോട്ട് ക്ലബിന്റെ ദേവസ് ആണെന്നുണ്ടെങ്കിൽ, രണ്ടാം ട്രാക്കിലൂടെ കടന്നു വരുന്നത് പോലീസ് ബോട്ട് ക്ലബിന്റെ കാരിച്ചാലാണ്. മൂന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്നത് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ നടുഭാഗം ചുണ്ടൻ. CBL മത്സരത്തിലെ കഴിഞ്ഞ 3 തവണത്തെയും വിജയിയായ നടുഭാഗം ചുണ്ടൻ ഇതാ മഞ്ഞയും വൈറ്റും കളർന്ന ജേഴ്സി അണിഞ്ഞിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ കാരിച്ചാൽ പിങ്ക് നിറമാണ് അണിഞ്ഞിരിക്കുന്നത്. ഒന്നാം ട്രാക്കിലൂടെ വരുന്ന ദേവസ് പച്ചയും വൈറ്റും കലർന്ന ജേഴ്സിയാണ് അണിഞ്ഞിരിക്കുന്നത്. ഓളപ്പരപ്പിൽ തുളഞ്ഞു പായുന്ന വമ്പൻ നിർമ്മിതിയായ ചുണ്ടൻ വള്ളങ്ങളുടെ ജലരാജാക്കന്മാരുടെ പോർവിളിയും യുദ്ധവുമാണ് ഇവിടെ കാണുന്നത്. ആരാണ് മുമ്പൻ എന്നുള്ള രീതിയിൽ ജലത്തെ കീറി മുറിച്ചുകൊണ്ടാണ് കടന്നു പോകുന്നത്. 3 കരിനാഗങ്ങൾ മൂവാറ്റുപുഴയാറിൽ മിന്നൽ പിണർ പോലെ 3 കരിനാഗങ്ങൾ കടന്നു വരുന്നു. ഓളപ്പരപ്പിനെ കീറി മുറിച്ച് മിന്നൽ വേഗത്തിൽ തുഴയെറിഞ്ഞ് പ്രകാശവേഗത്തിൽ സമയത്തിന്റെ സെക്കൻഡ് സൂചികളെ നിശ്ചലമാക്കിക്കൊണ്ട് ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്ന് കേരളത്തിന്റെ വള്ളംകളിയെ വിളിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നാവർത്തിച്ച് പ്രഖ്യാപിച്ചുകൊണ്ട് മൂവാറ്റുപുഴയാറിന്റെ ഇരുകരകളെയും പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് 3 കരിനാഗങ്ങൾ, നടുഭാഗം ദേവസ്, കാരിച്ചാൽ, കേരളത്തിലെ വള്ളംകളി ചരിത്രം കണ്ട എക്കാലത്തെയും മികച്ച 3 ചുണ്ടൻ വള്ളങ്ങൾ. നടുഭാഗവും കാരിച്ചാലും ദേവസും, നടുഭാഗത്തിനും ദേവസിനും ഇത് തുടർച്ചയായ 4ാമത്തെ ഫൈനലാണ് ഈ സീസണിൽ. കാരിച്ചാലിന് 2ാമത്തേതും. പോലീസ് ബോട്ട് ക്ലബ് തുഴയുന്ന കാരിച്ചാൽ 2ാം ട്രാക്കിൽ, 3ാം ട്രാക്കിൽ നടുഭാഗം തന്നെ ഇപ്പോഴും ലീഡ് ചെയ്യുകയാണ്. പക്ഷേ വിട്ടുകൊടുക്കാനില്ല. കൈപ്പിഴമുട്ട് NCDCയുടെ ദേവസ് പച്ച ജേഴ്സിയിൽ അവരും പറന്നു വരികയാണ്. അതായത് നടുഭാഗത്തിനോട് മത്സരിക്കാൻ തന്നെയാണ് ദേവസ് രണ്ടും കൽപ്പിച്ച് തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. ഒപ്പത്തിനൊപ്പം ഇവിടെ മുന്നേറുന്ന കാഴ്ചയാണ്. 1ാം ട്രാക്കില് ദേവസ്, 2ാം ട്രാക്കിൽ കാരിച്ചാൽ, 3ാം ട്രാക്കിലൂടെ നടുഭാഗം ചുണ്ടനുമാണ് കയറി വരുന്നത്. ഒപ്പമാണ് വാശിയേറിയ മത്സരത്തിന്റെ ഏറ്റവും വലിയ തെളിവാണ് CBLന്റെ 4ാം വേദിയായ പിറവം മൂവാറ്റുപുഴയാറിൽ കാണുന്നത്. നാരായണൻകുട്ടി നടുഭാഗം ക്യാപ്റ്റനായിട്ടുള്ള നടുഭാഗം, മനോജ് 10 തെങ്ങുകൾ ലീഡിംഗ് ക്യാപ്റ്റനായിട്ടുള്ള നടുഭാഗം, സുബീഷിന്റെ താളമുണ്ട്, ഗാന്ധിരാജിന്റെ താളമുണ്ട്, ഗാന്ധിയുടെ താളമുണ്ട്, സുബീഷിന്റെ താളമുണ്ട്. 1ാം തുഴയിൽ വരുൺ ശർമ്മ, കിരൺ പൊള്ളാട്, വരുൺ ശർമ്മയുടെ നടുഭാഗം ഇതാ 4ാം തവണയും ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ 4 റേസുകളിലും ആലപ്പുഴയും താഴത്തങ്ങാടിയും കരുവാറ്റയും കീഴടക്കിയ അശ്വമേധം ഇതാ പിറവത്തും തുടരുന്നു. നടുഭാഗം ട്രോപ്പിക്കൽ ടൈറ്റൻസ്, പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്. 4ാമതും നടുഭാഗം ഇവിടെ കപ്പ് നേടിയിരിക്കുകയാണ്. കായികാധ്വാനം കൊണ്ട് നിൽക്കുന്ന ഏറ്റവും വലിയ ജലവാഹനമെന്ന